ഇന്ത്യയുടെ നയാഗ്ര എന്നറിയപ്പെടുന്ന ഹൊഗനക്കൽ മലയാളത്തിലെ അഥർവം, നരൻ, ദൗത്യം എന്നീ ഫിലിംസ് ഒക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം. കർണാടകയുടെയും തമിഴ്നാടിന്റെയും ബോർഡറിനടുത്ത് തമിഴ്നാട് ധർമ്മപുരിയിലാണ് ഹൊഗനക്കൽ. ഇവിടെ എത്തിച്ചേർന്നാൽ നമുക്ക് എടുക്കാവുന്ന ആക്ടിവിറ്റീസ്: 1. കുട്ടവഞ്ചിയിലുള്ള യാത്ര. 2. ബോഡിയൊക്കെ മസാജ് ചെയ്ത് പുഴയിലൊന്ന് കുളിച്ചു കയറാനുള്ള സൗകര്യം. 3. നല്ല ഫ്രഷ് പുഴമീൻ. 750 രൂപയാണ് ഒരു വട്ടം. ഞങ്ങൾ അവിടെ പോയത് വീക്കെൻഡിലായിരുന്നു. അപ്പോഴത്തെ റേറ്റ് 2 hours കുട്ടവഞ്ചി യാത്രയ്ക്ക് 3500 ആയിരുന്നു റേറ്റ്. 4 പേരാണ് അവിടെ വഞ്ചിയിൽ അലോ ചെയ്യുന്നത്. എല്ലാ സമയത്തും ഒരേ റേറ്റ് ആവണമെന്നില്ല. ഞങ്ങൾ പോയപ്പോൾ 3500 ആയിരുന്നു 2 hours യാത്രക്ക്. അവിടെ ഓതറൈസ്ഡ് റേറ്റ് 750 ആണ്. അത് ദൂരം കൂടുന്നതനുസരിച്ച്, അതായത് കുട്ടവഞ്ചി യാത്ര കൂടുന്നതനുസരിച്ച് റേറ്റും മാറുന്നതായിരിക്കും. ഈ 2 hours യാത്രയില് അവർ ഒരുപാട് ദൂരം തുഴയുന്നുണ്ട്. ഇടയ്ക്ക് 2-3 വാട്ടർഫാൾസ് ഒക്കെ കാണിച്ചു തന്നു. പിന്നെ നല്ല നല്ല വ്യൂ പോയിന്റ്സിലൊക്കെ അവർ നിർത്തി സമയമെടുത്ത് ഇതൊക്കെ കണ്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. ഈ വഞ്ചി യാത്രയിൽ തന്നെ നമുക്ക് ഒരുപാട് കച്ചവടക്കാരെ കാണാം. അവര് അവരുടെ കുട്ടവഞ്ചിയിലെ ഇളനീര്, ബിസ്ക്കറ്റ്, ഫ്രൂട്ടീസ് ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ടൂറിസ്റ്റുകാർക്ക് വിൽക്കുന്നുണ്ടായിരുന്നു. ഏപ്രിൽ, മെയ് ആണ് ഇവിടുത്തെ മെയിൻ സീസൺ.